ഹലോ അസ്സലാമു അലൈക്കും ഇറ്റ്സ് മീ റുക്സാന ബീഗ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാംപൂ അപ്പം അത് ഞാൻ അന്വേഷിച്ചിട്ട് കുറേ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് അവസാനം എനിക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടി അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടാതെ ബെൽ ബട്ടൺ കൂടി ആണ് എബിൾ ആക്കണേ ഫർദർ വീഡിയോസ് നിന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം നമുക്ക് ഡെയിലി ഷാംപൂ ചെയ്യുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ വേറൊന്നും കൊണ്ടല്ല എന്നും നമ്മൾ ഷാംപൂ ചെയ്യുവാണെങ്കിൽ മുടി ഭയങ്കര ഡ്രൈ ആയി പോകും എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ പരസ്യങ്ങളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാംപൂ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരസ്യങ്ങൾ ഒരുപാട് കമ്പനികൾ ഇറക്കുന്നുണ്ട് പക്ഷെ അതൊക്കെ വിശ്വസിച്ച് നമ്മൾ ചെയ്യാൻ നോക്കിയ എന്തായിരിക്കും അവസ്ഥ മുടി നല്ല ഡ്രൈ ആയി പൊട്ടിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് അതുപോലെ ഈ പരസ്യ കമ്പനികൾ പറയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എന്താണ് ഡാൻഡ്രഫ് മാറ്റും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യും അതുപോലെ എന്താണ് സ്കാൽപ്പ് ക്ലീൻ ചെയ്യുന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് പക്ഷേ എല്ലാ കാര്യങ്ങളും ആ പറയുന്ന രീതിയിൽ ശരിയാണെന്നില്ല അല്ലേ ഞാനും ഈ പരസ്യങ്ങളൊക്കെ കണ്ട് അത്യാവശ്യം ബ്രാൻഡ്സൊക്കെ യൂസ് ചെയ്ത ആളുണ്ടോ അത്യാവശ്യം മീൻസ് രണ്ട് മൂന്ന് ബ്രാൻഡൊക്കെ മാറ്റി യൂസ് ചെയ്ത ആളാണ് കേട്ടോ അപ്പം പക്ഷെ അവർ പറയുന്ന രീതിയിലൊന്നും എനിക്കിതുവരെ ഒരു മാറ്റം ഫീൽ ചെയ്തിട്ടില്ല അവർ പറയും ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യും ഹെയർ ഗ്രോത്ത് ഹെയർ ഫോളിനെ കുറയ്ക്കും അതുപോലെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് പക്ഷെ ഒന്നും എനിക്കിതുവരെ നടന്നിട്ടില്ല അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല നമുക്കിപ്പം ഡെയിലി തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഷാംപൂ ചെയ്യണം എനിക്ക് എന്നെ സംബന്ധിച്ച് ഡെയിലി കുളിക്കുന്നുണ്ടെങ്കിൽ തലയിൽ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ ഷാംപൂ ചെയ്യണമെന്നൊരു ഇതുണ്ട് അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണ് അപ്പം എൻ്റെ ഒരു ഇതിൽ എനിക്ക് അതിന് പറ്റി ഡെയിലി ചെയ്യാൻ പറ്റി ഡെയിലി തലയിൽ എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷാംപൂ കണ്ടുപിടിക്കുന്നത് അനിവാര്യമായി തോന്നിയത് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് അവസാനം ഒരു ചാനലിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ സിദ്ദീഖ് അസീസ് എന്ന് പറഞ്ഞ ഒരു പുള്ളി നടത്തുന്ന ഒരു ചാനലിൻ്റെ ചാനലിലാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടത് അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ ആ പുള്ളി ഒരുപാട് ഇപ്പം ഫോർ എക്സാമ്പിൾ ഷാംപൂവിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ പല ബ്രാൻഡ്സിൻ്റെ ഷാംപൂ അയാൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയും അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത് അപ്പം അതിൽ ആ ഒരു ചാനലിൽ ഷാംപൂ മാത്രമല്ല പല സംഭവങ്ങളും ഇപ്പം ലോഷൻ ആയിക്കോട്ടെ അങ്ങനെ പല ഇതിൻ്റെയൊക്കെ റിവ്യൂ പറയുന്നുണ്ട് അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത് അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ സിൽച്ച് എന്ന് പറഞ്ഞ ഷാംപൂ ആണ് നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ല ഇതിനധികം പരസ്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഞാൻ ഇപ്പം എനിക്കിത് കിട്ടാൻ കാരണം ഞാൻ ആ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് അറിയാൻ പറ്റിയത് ഇതിലിപ്പം ഒരു പറയുന്നത് എന്താണ് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യും നമ്മുടെ മുടി നല്ല സ്മൂത്തനാക്കും അതുപോലെ എന്താണ് ഡാൻഡ്രഫ് കുറയ്ക്കും അതുപോലെ മുടി നല്ല സിൽക്കി ആൻഡ് ഷൈനിങ് ആയി ബൗൺസി ഒക്കെ ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു പറയുന്നുണ്ട് അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് മുഴുവൻ പേര് സിൽച്ച് ഫ്രീഡം ടാങ്കോ ഹെയർ സ്ട്രെങ്തനിങ് ഷാംപൂ എന്നാണ് കേട്ടോ നമുക്ക് ഇതാണ് സംഭവം നമ്മൾ അധികം കേൾക്കാൻ ചാൻസ് ഇല്ല ഞാനും ഇതുവരെ കേട്ടിട്ടില്ല ഞാൻ ആ ചാനൽ കണ്ടുകൊണ്ട് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അപ്പോൾ ഇത് ഇതിലെ ഇൻഗ്രീഡിയൻസ് മൊത്തം നോക്കുവാണെങ്കിൽ മൊത്തം ആയുർവേദിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അപ്പോൾ ഒരു ആയുർവേദിക് ഷാംപൂ ആണെന്ന് വേണമെങ്കിൽ പറയാം പിന്നെ അതുപോലെ പാരബിൻ സൾഫേറ്റ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കൂടാതെ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക ഇതുണ്ടല്ലോ പതയൊന്നും വരുന്നില്ല ഇതിൽ എല്ലാം നോർമലാണ് ചിലർക്ക് ഷാംപൂ തേക്കുമ്പോൾ നല്ല പത വരണം എന്നുള്ളൊക്കെയുണ്ട് പക്ഷെ അങ്ങനെയുള്ളവർക്ക് പറ്റില്ലായിരിക്കും കേട്ടോ ഇതിൽ പതിയൊന്നുമില്ല അതായത് ഫോം ഉണ്ടാകാനുള്ള പ്രത്യേക കെമിക്കൽ ഏജൻ്റ് ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല അതുകൊണ്ട് തന്നെ ഇത് പ്യുവറായിട്ട് ആയുർവേദിക് പ്രൊഡക്റ്റാന്ന് പറയാം കൂടാതെ ഇതിൻ്റെ എല്ലാം റോ ആയിട്ടുള്ള അത് മീൻസ് ഇതിൽ പറഞ്ഞേക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ റോ മെറ്റീരിയൽസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് അപ്പോൾ അതിൽ അധികം കെമിക്കൽസ് ഒന്നുമില്ല അതുപോലെ കളറിങ് ആണെങ്കിൽ പോലും ഇതെല്ലാം നാച്ചുറൽ ഈ ഇതിൽ ആഡ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ കളർ മാത്രമാണ് ഇതിൽ പ്രത്യേകിച്ച് കളറിങ് ഏജൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ പിന്നെ മാത്രമല്ല ഇതിൻ്റെ സ്മെല്ല് എന്നുള്ളത് ഒരു ലെമൺ ടീയുടെ ഒരു സ്മെല്ലില്ല ജിഞ്ചർ ലെമൺ ടീയുടെ ഒക്കെ ഒരു സ്മെല്ലാണ് നല്ല അത്യാവശ്യം ഒരു ആയുർവേദിക് സ്മെല്ല് തന്നെയാണ് കേട്ടോ നല്ല ഇഷ്ടമാണ് കേട്ടത് അപ്പം ഇതിലെ ഒരു നെഗറ്റീവ് എന്ന് പറയാനില്ല സത്യം പറഞ്ഞാൽ ഇതിൽ ഫോംസ് ചിലവർക്ക് തലയിൽ ഷാംപൂ വയ്ക്കുമ്പോൾ നല്ല പത വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാത്രമേ ഇല്ലാത്തുള്ളൂ അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പം എനിക്ക് നിങ്ങളോട് ഇതിൻ്റെ റിവ്യൂ പറയണമെന്ന് തോന്നി കാരണം ഒരുപാട് പേരുണ്ടായിരിക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാംപൂ അന്വേഷണം നടക്കുന്നവർ ഞാനും അതുപോലത്തെ ഒരാളായിരുന്നു അപ്പോൾ അവസാനം എനിക്ക് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് നല്ല പ്രൊഡക്റ്റാണ് പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് 200 ml ആണ് ഇപ്പോൾ ഈ ഒരു ബോട്ടിലുള്ളത് ഇതിന് 200 ml 600 രൂപയാണ് ആ ഒരു കാര്യം മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ
അത് എല്ലാവർക്കും അത്ര അഫോർഡബിൾ ആവണമെന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളിപ്പം കുറച്ച് ക്യാഷ് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പോലും നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ നോക്കണം. ഇപ്പം നമ്മൾ 100 രൂപ കൊടുത്തിട്ട് മുടി വെറുതെ ഡ്രൈ ആക്കണ തരത്തിലുള്ള ഷാമ്പു യൂസ് ചെയ്യണേക്കാൾ നല്ലത് ഇച്ചിരി ഏറ്റവും കൂടുതൽ കൊടുക്കുവാണെങ്കിലും അത്യാവശ്യം മുടിക്ക് നല്ല ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഷാമ്പു യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോക്കണ്ടേ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പൈസ നോക്കേണ്ട ആവശ്യമില്ലാന്ന് ഞാൻ തന്നെ പറയുള്ളൂ. കാരണം നമ്മുടെ മുടിയാണല്ലോ നമുക്ക് ഒരുപാട് നാളത്തോടെ ആവശ്യമുള്ള സംഭവമല്ലേ, നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമല്ലേ. അപ്പം എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് ഹെയർ ഗ്രോത്ത് ഷാമ്പൂ എന്ന് പറഞ്ഞ ഒരുപാട് ബ്രാൻഡ്സിൽ ഷാമ്പൂ ഒക്കെ ഇറങ്ങുന്നുണ്ട്. അതിപ്പം ഈ ഒരു ഹെയർ ഗ്രോത്ത് ഷാമ്പൂ എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാൻ, അതുപോലെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ നമ്മുടെ മുടി സ്മൂത്ത് ആൻഡ് ഷൈനിങ് ആക്കാനൊക്കെ, അതുപോലെ എന്താണ് കെമിക്കൽ ഫ്രീ ആയിട്ട് ആയിട്ടുള്ളതിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് എന്താ ഒരു ഹെയർ ഗ്രോത്ത് ഷാമ്പൂ എന്ന് പറയണത്. ഇതുവരെ യൂസ് ചെയ്തതിലൊന്നും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ചെയ്യാനും ഡാൻഡ്രഫ് മാറ്റാനും, ഡാൻഡ്രഫ് എനിക്ക് ഇല്ലായിരുന്നു അപ്പം എനിക്കത് ഇതായിട്ട് പറയാൻ പറ്റില്ല. അവർ പറയും ഇവരുടെ ഇതിനനുസരിച്ചിട്ട് ഡാൻഡ്രഫ് മാറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ മുടിക്കൊരു സ്ട്രോങ് ഒക്കെ ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ ഈ പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്നായിട്ട് വാങ്ങിയത്. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അത് കയറി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങുക കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞാൽ 600 രൂപയാണ്. ആ ഒരു കാര്യമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ സിൽച്ച് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഷാമ്പു നിങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലിങ്കും അതുപോലെ ബിസിനസ് പേജിൻ്റെ ലിങ്കൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സിൽച്ചിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ പറയാം ആമസോണിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് ചെക്കൗട്ട് ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.